രണ്ട് രാപ്പകൽ നീണ്ട ദൌത്യമാണ് ജോയിയെ കണ്ടെത്താനായി രക്ഷാസംഘം നടത്തിയത്. ഏറെ ദുഷ്കരമായ ടണലിലൂടെ ജീവൻ പണയം വെച്ചായിരുന്നു സ്കൂബ സംഘത്തിന്റെ നീക്കം. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിന് വലിയ അഭിനന്ദനമാണ് രക്ഷാസംഘത്തിന് എല്ലാവരിൽ നിന്നും കിട്ടുന്നത്. കാലുകുത്താനറയ്ക്കുന്ന മലിനജലത്തിൽ മുങ്ങി നീന്തിയുള്ള തിരച്ചിൽ, വിഷവാതകങ്ങൾ നിറഞ്ഞ ടണലിലൂടെ ഭാരമേറിയ ഓക്സിജൻ സിലിണ്ടറുമായി ഒരു ജീവന്റെ തുടിപ്പ് കണ്ടെത്താനുള്ള കുതിപ്പ്. ഫയർഫോഴ്സിന്റെ ഭാഗമായ സജയൻ 5 തവണയാണ് റെയിൽപാളത്തിനടിയിലെ മാലിന്യക്കയത്തിൽ മുങ്ങി നീന്തിയത്. അന്യജീവനുതകാൻ സ്വജീവിതം പണയം വെച്ചുള്ള പരിശ്രമം. 40 മീറ്ററുള്ള ഉള്ളിൽ പോയിട്ട് വരുമ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ ഈ സമയത്ത് ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് വെള്ളം താഴാൻ പാടില്ല. വെള്ളം താഴ്ന്നു കഴിഞ്ഞാൽ മേളിലുള്ള വേസ്റ്റ് എല്ലാം നമ്മുടെ പുറത്തിരിക്കും. അത് തന്നെ ഒരു മീറ്ററോളം ഉണ്ട്. അനു, ദിനുമോൻ, വിജിൻ, സന്തോഷ്, സജി ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘത്തിൽ നിന്ന് മാൻഹോളിലൂടെ തിരച്ചിലിറങ്ങിയവർ. സേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് എല്ലാവർക്കും കിട്ടി തോളത്ത് തട്ടിയുള്ള അഭിനന്ദനം. ദുരന്ത നിവാരണ സേനയുടെ സേവനവും എടുത്തു പറയേണ്ടത്. അതെ, ഇത് വളരെ കഠിനമായ ഒരു ടാസ്ക് ആയിരുന്നു. നേവിയുടെ സംഘം എത്തിയും ഇന്ന് ടണലിൽ പ്രവേശിച്ചു. 1 മണിക്കൂർ പിന്നിടുമ്പോഴാണ് ജോയിയുടെ മൃതദേഹം കിട്ടിയെന്ന അറിയിപ്പ് ലഭിച്ചത്. പിന്നീട് പിന്മാറി. ജോയിയുടെ ജീവൻ രക്ഷിക്കാനായില്ലെങ്കിലും ഈ രക്ഷാദൗത്യം സമീപകാല കേരളത്തിൽ മറക്കാനാവാത്ത ഒന്ന്. സമാനതകളില്ലാത്ത ഈ രക്ഷാദൗത്യം പൂർത്തീകരിക്കുമ്പോൾ കേരള ഫയർഫോഴ്സിനോടും ദുരന്ത നിവാരണ സേനയോടും അവരുടെ സ്കൂബ ടീം അംഗങ്ങളോടും നാടിന് പറയാനുള്ളത് നന്ദി. തിരുവനന്തപുരത്ത് നിന്ന് KC ബിബിൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.